ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കുട്ടികളുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ് ചിക്കൻ നഗറ്റ്സ്. അപ്പം നമുക്ക് എങ്ങനെ ചിക്കൻ നഗറ്റ്സ് വളരെ ടേസ്റ്റിയും സിമ്പിളും ആയിട്ട് തയ്യാറാക്കാൻ നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 1 കിലോ ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇത് എന്നിട്ട് ചെറിയ പീസാക്കി വേണം എടുക്കാൻ. അപ്പോൾ ഇങ്ങനെ ചെറിയ പീസാക്കി എടുത്താലും നമുക്ക് മിക്സിയിൽ വെച്ചിട്ട് ഇത് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്ത് വേണം എടുക്കാൻ. അപ്പോൾ മിക്സിയിൽ വെച്ചിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചെറിയ പീസാക്കി എടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. അടുത്തതായിട്ട് വേണ്ടത് 1/2 കപ്പ് ബ്രെഡ് ക്രംസ് ആണ്. ബ്രെഡ് ക്രംസ് അറിയാമല്ലോ എല്ലാവർക്കും ചെയ്യാൻ. ബ്രെഡ് ഒന്ന് പാൻ വെച്ച് ടോസ്റ്റ് ചെയ്തിട്ട് മിക്സിയിലിട്ട് പൊടിച്ചെടുത്താൽ മതി. 1/4 കപ്പ് മൈദ വേണം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും കൂടി ചേർത്തിട്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് ഒരു 4 മുട്ടയാണ്. മുട്ടയൊന്ന് ബീറ്റ് ചെയ്ത് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് ബീറ്റ് ചെയ്തെടുത്തതാണ്. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് ഒരു 2 കപ്പ് കോൺഫ്ലെക്സ് ആണ് വേണ്ടത്. കോൺഫ്ലെക്സ് ഒന്ന് മിക്സിയിൽ വെച്ച് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ കിട്ടും. ഇനി അടുത്തതായിട്ട് നമുക്കിത് ഓരോന്നും ബോൾസാക്കി ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് എടുക്കാം. ബോൾസ് വേണമെങ്കിലോ റൗണ്ടോ സ്ക്വയറോ ട്രയാങ്കിളോ ഏത് ഷേപ്പ് വേണമെങ്കിലും എടുത്താൽ മതി. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് കബാബിൻ്റെയൊക്കെ ഷേപ്പിലാണ്. എന്നിട്ട് ഇത് മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഈ കോൺഫ്ലെക്സിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം. കണ്ട ഇതേപോലെ. അപ്പോൾ ഞാൻ ഇതേപോലെ എല്ലാ നഗറ്റ്സും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതൊന്ന് നമുക്ക് ഓയിൽ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഒരു പാൻ എടുത്ത് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. എന്നാലേ ഇത് ഉള്ളൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടത്തുള്ളൂ. എന്നിട്ട് ഇത് വീണ്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഇടയ്ക്കൊന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ ഇത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാം നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ഓയിലിൽ നിന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ നഗറ്റ്സ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കെച്ചപ്പിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്സൊക്കെ ഒന്ന് അറിയിക്കുക. ഇനിയും പുതിയ റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. താങ്ക്